പറവൂരിൽ വീട്ടുതടങ്കലിലായ കുട്ടികളെ മോചിപ്പിക്കാൻ പോലീസ് എത്തിയിരിക്കുകയാണ്. ഇവരെ ഏതുവിധേനയും മോചിപ്പിക്കണമെന്ന് രക്ഷപ്പെടുത്തണമെന്ന് കളക്ടർ ഉത്തരവിട്ടിരുന്നു. ഇവരെ മാറ്റിപ്പാർപ്പിക്കാൻ ശിശുക്ഷേമ സമിതിയോട് കളക്ടർ വ്യക്തമാക്കിയത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ പോലീസും ശിശുക്ഷേമ സമിതിയിലെ അംഗങ്ങളും പറവൂരിലെ ആ വീട്ടിൽ എത്തിയിരിക്കുന്നത്. അവിടെ ഇപ്പോൾ മാതാപിതാക്കളുമായി തഹസീൽദാർ ചർച്ച നടത്തുകയാണ്. ഇവരെ രക്ഷപ്പെടുത്തുന്നതിനുള്ള ഇവരെ മാറ്റിപ്പാർപ്പിക്കുന്ന നടപടിയിലേക്ക് കടക്കുകയാണ്. മാതാപിതാക്കളോട് സംസാരിക്കുന്നു. ഇതേ തുടർന്ന് ബലപ്രയോഗമില്ലാതെ തന്നെ ഇവരെ പുറത്തെത്തിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അജിത് കെ ജോസഫ് ചേർന്ന് വിശദാംശങ്ങളുമായിട്ട്. അജിത്, ഇപ്പോഴും തഹസീൽദാർ ഇവരോട് സംസാരിക്കുകയാണോ? എന്തെങ്കിലും നടപടികളായിട്ടുണ്ടോ? എന്താണ് ഈ മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ? ജോൺ, തഹസീൽദാർ കുടുംബാംഗങ്ങളുമായി കുട്ടികളുടെ മാതാപിതാക്കളുമായി സംസാരിച്ചു. ഇതിൽ നിന്ന് കുട്ടികളെ മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കാമെന്ന് കുട്ടികളുടെ മാതാപിതാക്കൾ സമ്മതിച്ചിട്ടുണ്ട്. ഒപ്പം മജിസ്ട്രേറ്റ് ഇനി തീരുമാനിക്കട്ടെ, കുട്ടികളെ എവിടെ പാർപ്പിക്കണമെന്ന് സംബന്ധിച്ച് മജിസ്ട്രേറ്റ് തീരുമാനിക്കട്ടെ എന്നുള്ള നിലപാടാണ് കുട്ടികളുടെ മാതാപിതാക്കൾ സ്വീകരിച്ചത്. ഏതായാലും ഇനി ഒരു ചെറിയ സമവായത്തിനുള്ള സാധ്യതകൾ ഒരുങ്ങുന്നുണ്ട്. മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കുന്ന ഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ അതിന് വീട്ടുകാർ സമ്മതിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം. തഹസീൽദാരും കുടുംബാംഗങ്ങളും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് ഇത്തരത്തിൽ കുട്ടികളെ മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കാമെന്ന് സമ്മതിച്ചത്. ഏതായാലും കളക്ടറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ ശിശുക്ഷേമ സമിതിയുടെ കീഴിലുള്ള അല്ലെങ്കിൽ ശിശുക്ഷേമ സമിതിയുടെ മേൽനോട്ടത്തിൽ ഒരു സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റണമെന്ന കളക്ടറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തഹസീൽദാർ ഉൾപ്പെടെയുള്ള സംഘം ഇവിടെ പറവൂർ തത്തപ്പള്ളിയിലെ വീട്ടിലെത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അവർ രാവിലെ കുടുംബാംഗങ്ങളുമായി ചർച്ച നടത്തിയപ്പോൾ കുട്ടികളെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് വിടാൻ തയ്യാറല്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ കളക്ടർ ഇവരെ മാറ്റിപ്പാർപ്പിക്കണം എന്ന ഒരു ഉത്തരവ് കളക്ടർ പുറപ്പെടുവിച്ചു. ആ ഉത്തരവ് ഇവരെ അറിയിച്ച ശേഷമാണ് ഇപ്പോൾ മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കാം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഇപ്പോഴും ഇവിടെ തഹസീൽദാർ ഉൾപ്പെടെയുള്ളവർ സംഘം ക്യാമ്പ് ചെയ്യുകയാണ്. വലിയ പോലീസ് സന്നാഹവും ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ചർച്ചകൾ തുടരുകയാണ്. ഏതായാലും ചെറിയ രീതിയിലെങ്കിലും ഒരു സമവായത്തിലേക്ക് കാര്യങ്ങൾ അല്ലെങ്കിൽ സമാധാനപരമായി പ്രശ്നം പരിഹരിക്കുന്ന ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ നീങ്ങുന്നത് എന്ന് പറയേണ്ടതായി വരും. നേരത്തെ സ്കൂളിൽ കുട്ടികളെ പ്രവേശിപ്പിക്കാൻ കഴിയില്ല, ഇന്ത്യയിലെ ഔപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമില്ല എന്ന ഉറച്ച നിലപാടായിരുന്നു നേരത്തെ തഹസീൽദാർ ഈ മാതാപിതാക്കളെ കണ്ടപ്പോൾ അവർ സ്വീകരിച്ചത്. ഇന്ത്യയിലെ സിലബസിന് പകരം അറബ് രാജ്യങ്ങളിലെ സിലബസാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. സ്കൂളിൽ പോകാതെ വീട്ടിലിരുത്തിക്കൊണ്ട് പഠിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. ഈ കാര്യങ്ങൾ ഇവിടെ എത്തിയ തഹസീൽദാർ കളക്ടർക്ക് റിപ്പോർട്ടായി നൽകുകയും ഈ റിപ്പോർട്ടും ഒപ്പം ഇന്നലെ ലീഗൽ സർവീസ് അതോറിറ്റിയും ഇവിടെ സ്ഥലത്തെത്തി ഈ കുടുംബാംഗങ്ങളെ കണ്ടിരുന്നു. ലീഗൽ സർവീസ് അതോറിറ്റി കേസെടുക്കാനും നിർദ്ദേശം നൽകിയിരുന്നു. ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ കളക്ടർ ഇവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയത്. ആ നിർദ്ദേശം, ആ ഉത്തരവ് നടപ്പാക്കാനാണ് ശിശുക്ഷേമ സമിതി പ്രവർത്തകരും പോലീസും തഹസീൽദാരും പാട്ടവൂർ തഹസീൽദാർ എം എച്ച് ഹരീഷ് ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെല്ലാം സ്ഥലത്തുണ്ട്. തുടർന്ന് തഹസീൽദാർ ഈ കളക്ടറുടെ ഉത്തരവ് വന്നതിന് ശേഷം തഹസീൽദാർ ഇവരെ കാണുകയും കുടുംബാംഗങ്ങളെ കാണുകയും കുട്ടികളെ മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കേണ്ടതുണ്ട്, നിയമപരമായി ഹാജരാക്കേണ്ടതുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്നാണ് മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കാനുള്ള സന്നദ്ധത ഈ കുട്ടികളുടെ മാതാപിതാക്കൾ അറിയിച്ചത്. ഒപ്പം തന്നെ മജിസ്ട്രേറ്റിൻ്റെ അടുത്തേക്ക് ഞങ്ങളും വരും എന്ന ഒരു നിലപാട് മാതാപിതാക്കൾ സ്വീകരിച്ചു. അതിന് തടസ്സമില്ല എന്നുള്ള നിലപാടാണ് പോലീസും തഹസീൽദാരും സ്വീകരിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇനി മജിസ്ട്രേറ്റിന് മുൻപ് മജിസ്ട്രേറ്റ് ആയിരിക്കും തീരുമാനിക്കുക കുട്ടികളെ ഇവരുടെ മാതാപിതാക്കളുടെ കൂടെ വിടണമോ അതല്ല മറ്റേതെങ്കിലും ശിശുക്ഷേമ സമിതി ഉൾപ്പെടെയുള്ളവരുടെ മേൽനോട്ടത്തിലുള്ള സംരക്ഷണ കേന്ദ്രത്തിലേക്ക് വിടണമോ എന്നുള്ള കാര്യത്തിലെല്ലാം മജിസ്ട്രേറ്റിൻ്റെ ആയിരിക്കും ഇനി തീരുമാനമെടുക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ആദ്യ ഘട്ടത്തിൽ ഒരു ബലപ്രയോഗം ഒരുപക്ഷെ വേണ്ടി വന്നേക്കാം എന്ന നിലയിൽ വലിയ ഒരു പോലീസ് സന്നാഹം ഇവിടെ എത്തിയിരുന്നു. എന്നാൽ സമവായ ചർച്ചകളിൽ ചെറിയ വിട്ടുവീഴ്ചയ്ക്ക് കുടുംബാംഗങ്ങൾ തയ്യാറായ ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ അത്തരത്തിൽ ബലപ്രയോഗം ഉണ്ടായേക്കില്ല. സമവായത്തിലൂടെ കുട്ടികളെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ആദ്യഘട്ട ചർച്ച ഒരു പരിധിവരെ വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയണം. കുട്ടികളെ മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കാൻ വീട്ടുകാർ സമ്മതിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും
നേരത്തെ സ്വീകരിച്ചിരുന്ന നിലപാടിൽ നിന്ന് ഒരു മാറ്റം വന്നിരിക്കുന്നു. നേരത്തെ ഇത്തരത്തിൽ പുറത്തേക്ക് കുട്ടികളെ ഇറക്കാൻ തയ്യാറല്ല, ഇന്ത്യയിലെ നിയമങ്ങളോ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിലോ വിശ്വാസമില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ നിയമപരമായി ഈ കുട്ടികളെ മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കേണ്ടതുണ്ട് എന്ന കാര്യം തഹസിൽദാർ അറിയിച്ചതിനെ തുടർന്നാണ് ഈ വിട്ടുവീഴ്ചയ്ക്ക് മാതാപിതാക്കൾ തയ്യാറായിരിക്കുന്നതും. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ കുട്ടികളെ ഇവിടെ നിന്ന് മജിസ്ട്രേറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും, കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുവേണ്ടിയുള്ള നടപടികളാണ് ഇവിടെ തുടരുന്നത്. ശിശുക്ഷേമ സമിതി പ്രവർത്തകരും തഹസിൽദാരും ഒപ്പം പോലീസും പഞ്ചായത്ത് ഭാരവാഹികളും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെല്ലാം ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. രാവിലെ മുതൽ തന്നെ ഈ വാർത്തയറിഞ്ഞും ഒക്കെ ഒട്ടേറെ നാട്ടുകാർ രാവിലെ മുതൽ തന്നെ ഈ വീടിൻ്റെ പരിസരത്ത് തമ്പടിച്ചിരുന്നു. ഇതിനിടയിലാണ് തഹസിൽദാർ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ആദ്യം ഇവിടെ എത്തി കുടുംബാംഗങ്ങളുമായി സംസാരിച്ചത്. അന്ന് അപ്പോൾ സ്വീകരിച്ച നിലപാട്, രാവിലെ തഹസിൽദാർ എത്തുമ്പോൾ സ്വീകരിച്ച നിലപാട്, കുട്ടികളെ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൽ അല്ലെങ്കിൽ ഔപചാരിക വിദ്യാഭ്യാസം നൽകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമില്ല, വീട്ടിൽ നൽകുന്ന വിദ്യാഭ്യാസം മാത്രം മതി എന്ന നിലപാടാണ് സ്വീകരിച്ചത്. 9, 10, 12 വയസ്സ് പ്രായമുള്ള 3 കുട്ടികളാണ് ഇവിടെയുള്ളത്. ഇവർക്ക് പ്രാഥമിക വിദ്യാഭ്യാസം പോലും നൽകിയിട്ടില്ല എന്ന് തഹസിൽദാർക്ക് ബോധ്യപ്പെട്ടതിൻ്റെ സ്ഥാനത്തിലാണ് ഇവരെ മാറ്റിപ്പാർപ്പിക്കാൻ, ശിശുക്ഷേമ സമിതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു കേന്ദ്രത്തിലേക്ക്, സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ കളക്ടർ ഉത്തരവിട്ടത്. ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് തഹസിൽദാർ വീണ്ടും ഇപ്പോൾ ഇവിടെ എത്തി കുട്ടികളുടെ മാതാപിതാക്കളുമായി ചർച്ച നടത്തിയത്. ഈ ചർച്ചയിലാണ് അതിൻ്റെ ആദ്യഘട്ടം വിജയം എന്ന് ഒരു പരിധിവരെ പറയേണ്ടതായി വരും. കാരണം കുട്ടികളെ പുറത്തേക്ക് കൊണ്ടുപോകില്ല എന്ന ഒരു നിലപാടിൽ നിന്ന് ചെറിയ വിട്ടുവീഴ്ചയ്ക്ക് മാതാപിതാക്കൾ തയ്യാറായിട്ടുണ്ട്. മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കേണ്ടതുണ്ട് എന്ന് തഹസിൽദാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് അവർ സമ്മതം അറിയിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ കുട്ടികളെ വീട്ടിൽ നിന്ന് പുറത്തിറക്കി മജിസ്ട്രേറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. വലിയ ഒരു പോലീസ് സന്നാഹം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനുള്ള ജാഗ്രത പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. നേരത്തെ സ്ഥലം MLA VD സതീശൻ ഉൾപ്പെടെയുള്ളവർ എത്തി വിഷയം സമവായത്തിലൂടെ പരിഹരിക്കണം എന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വച്ചിരുന്നു. ഈ വിഷയം നേരത്തെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും നടപടിയെടുക്കാതിരുന്ന ബന്ധപ്പെട്ടവരുടെ വീഴ്ചയും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഏതായാലും ഈ വിഷയം കളക്ടർ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുകയും ഇപ്പോൾ അതിൽ നടപടി ഉണ്ടായിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ കുട്ടികളെ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ മേൽനോട്ടത്തിലുള്ള ഒരു സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിപ്പാർപ്പിക്കണം എന്നാണ് കളക്ടർ ഉത്തരവിട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഉത്തരവ് നടപ്പാക്കുന്നതിനാണ് തഹസിൽദാർ, പറവൂർ തഹസിൽദാർ MH ഹരീഷ് ഒപ്പം ശിശുക്ഷേമ സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ ഇപ്പോൾ പറവൂർ തത്തപ്പള്ളിയിലെ വീട്ടിൽ എത്തിയിരിക്കുന്നത്. അതിൻ്റെ ബലപ്രയോഗം ഒഴിവാക്കിക്കൊണ്ട് സമവായത്തിലൂടെ സമാധാനപരമായി കുട്ടികളെ പുറത്ത് കൊണ്ടുവരുന്നതിനുള്ള സാധ്യതകളാണ് തഹസിൽദാറിൻ്റെ നേതൃത്വത്തിൽ തേടിയത്. അത്തരത്തിൽ മാതാപിതാക്കളുമായി ചർച്ച നടത്തിയതിൽ നിന്ന് ബലപ്രയോഗം ഇല്ലാതെ തന്നെ കുട്ടികളെ മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇന്നലെ വാർത്തകൾ വന്നതോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു സംഭവം പൊതുജന സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ കുട്ടികൾ, മൂത്ത മകന് 12 വയസ്സാണ് പ്രായം, ഈ കാലത്തിനിടയിൽ ഒരിക്കൽ പോലും കുട്ടികളെ ഒരു നഴ്സറിയിലോ സ്കൂളിലോ പോലും വിട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അത്തരത്തിൽ 12 വർഷത്തോളമായി കുട്ടികളെ ഇങ്ങനെ വീട്ടിൽ തന്നെ പാർപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അത് കടുത്ത മനുഷ്യാവകാശ ലംഘനവും ബാലനീതി നിയമത്തിൻ്റെ ലംഘനവുമാണ്, ഒപ്പം തന്നെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ ലംഘനവുമാണ് എന്നാണ് ഇന്നലെ ഈ സ്ഥലം സന്ദർശിച്ച ലീഗൽ സർവീസ് സൊസൈറ്റി സെക്രട്ടറി സബ് ജഡ്ജ് കൂടിയായ AM ബഷീർ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയത്. 12 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതമായും പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പാക്കേണ്ടതുണ്ട്. എന്നാൽ ഇവരുടെ കാര്യത്തിൽ ആ പ്രാഥമിക വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇതിൽ സർക്കാരിനും ഒപ്പം തന്നെ ജില്ലാ ഭരണകൂടത്തിനുമെല്ലാം ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. തഹസിൽദാർ ഉൾപ്പെടെയുള്ളവർ ഈ സ്ഥലത്ത് സന്ദർശിക്കുകയും കാര്യങ്ങൾ നേരിട്ട് ബോധ്യപ്പെടുകയും ചെയ്തിരുന്നു. ഔപചാരിക വിദ്യാഭ്യാസം നൽകുന്നില്ല, ഇന്ത്യയിലെ ഔപചാരിക വിദ്യാഭ്യാസം നൽകാൻ തയ്യാറല്ല, പകരം അറബ് രാഷ്ട്രങ്ങളിലെ സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ വീട്ടിൽ വിദ്യാഭ്യാസം നൽകുന്നുണ്ട്, അതുകൊണ്ട് ഒരു കുറവും കുട്ടികൾക്ക് ഉണ്ടാകില്ല എന്നാണ് ഇവർ മാതാപിതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം തന്നെ മാധ്യമപ്രവർത്തകർ
ഉൾപ്പെടെയുള്ളവർ കുട്ടികളുമായി സംസാരിച്ചിരുന്നു. ആ കുട്ടികളും പറയുന്നത് ഞങ്ങൾക്ക് ഇങ്ങനെ സ്കൂളിൽ പോയി പഠിക്കേണ്ട ഒരു ആവശ്യമില്ല, സ്കൂളിൽ പോയി പഠിക്കാൻ താല്പര്യമില്ല. പല സ്കൂളുകളിലും കുട്ടികൾക്ക് മേൽ അധ്യാപകരുടെ വലിയ സമ്മർദ്ദവും മാനസിക പീഡനവും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്വതന്ത്രമായ വിദ്യാഭ്യാസം സാധ്യമല്ല. ഈ സാഹചര്യത്തിൽ വീട്ടിലിരുന്ന് പഠിക്കുന്നതാണ് ഞങ്ങൾക്ക് ഇഷ്ടം എന്ന നിലപാടാണ് കുട്ടികളും സ്വീകരിച്ചത്. അതാണ് സ്വാഭാവികമായും ഒരു ബലപ്രയോഗത്തിൽ നിന്ന് അധികൃതരെ പിന്തിരിപ്പിക്കുന്നത്. കാരണം സ്വാഭാവികമായും ഒരു കുട്ടികൾ ഇക്കാര്യത്തിൽ ഞങ്ങൾ തടങ്കലിലല്ല, ഞങ്ങൾക്ക് പുറത്തു പോകേണ്ട ആവശ്യമില്ല, ഞങ്ങളെ മാതാപിതാക്കളുടെ സംരക്ഷണയിൽ ജീവിക്കുന്നതാണ് ഞങ്ങൾക്ക് ഇഷ്ടം, ഞങ്ങൾക്ക് സ്കൂളിൽ പോകാൻ താല്പര്യമില്ല എന്ന ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ എങ്ങനെയാണ് കുട്ടികളുടെ ഇഷ്ടമില്ലാതെ അവരെ അവരുടെ മാതാപിതാക്കളിൽ നിന്ന് വേർപിരിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കുക എന്ന ഒരു ചോദ്യമാണ് അധികൃതരുടെ മുന്നിൽ ഉണ്ടായിരുന്നത്. ആ വിഷയം അപ്പോൾ പോലും നിയമലംഘനം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടികളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികളിലേക്ക് കടന്നത്. ജോൺ.